ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കേരളീയരുടെയൊക്കെ പ്രിയപ്പെട്ട പായസം അടപ്രഥമൻ. അതേസമയം സംസാരിച്ച് കളയുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് പ്രധാനമായിട്ടും വേണ്ടത് അരിയടയാണ്. ഇത് കണ്ടല്ലോ, ഈ അരിയട എന്നെഴുതിയിരിക്കുന്ന ഈ അരിയട മേടിക്കണം. ഇതിൻ്റെ ഒരു പാക്കറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ പാലട എന്ന് പറഞ്ഞ് ചെറുത് കിട്ടും, അതല്ല ഈ അടപ്രഥമന് ഉപയോഗിക്കുന്നത്. അരിയട ഉണ്ടല്ലോ ഇങ്ങനെ നീളത്തിലുള്ളത്, ഇതിൻ്റെ ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ് 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ചൗവരി സാഗോ സീഡ് കുറച്ച് നമ്മൾ അതിനകത്തേക്ക് കുക്കറിലിട്ട് വേവിച്ച് ചേർക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ശർക്കര വേണം, ജാഗ്രി ബോൾ ശർക്കര വേണം. അതിൻ്റെ കറുത്ത ശർക്കര നോക്കി വാങ്ങിക്കാൻ നോക്കണം, എന്നാലേ നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല കളറുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ പകുതി കറുത്ത ശർക്കരയും ആ മഞ്ഞ കളറിൽ ബെല്ലം എന്ന് പറഞ്ഞ് കിട്ടുമല്ലോ, അതും പകുതി ആയതിന് ഇട്ടാലും മതി. എന്നാലും കുറച്ച് കറുത്തത് ഉപയോഗിക്കണം. ഞാൻ രണ്ടും കൂടെ 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഏകദേശം 1.25 കിലോ ശർക്കര നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര ഉരുക്കണം, ആവശ്യത്തിന് വെള്ളമൊഴിച്ചുരുക്കണം. ഈ പിന്നെ സാഗോ സീഡ് ചൗരി നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേകും. എല്ലാ അടുപ്പിലും നല്ലോണം വെള്ളം ഇട്ട് വേവിച്ചിട്ട് അതിൻ്റെ കണ്ണ് തെളിയണം, നല്ലതായിട്ട് അതിൻ്റെ വെള്ളം നിറം മാറി അതിൻ്റെ നല്ലതായിട്ട് തെളിഞ്ഞ് വരുന്ന പോലെ വേകണം. പ്ലസ് നമ്മൾ ഈ അരിയട ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഒരുമാതിരി നീളത്തിലൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ചെറുതാക്കാനായിട്ട് നമ്മളിതിനെ ഒന്ന് ഒടിച്ചെടുക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് രുചിക്ക് വേണ്ടി ചേർക്കേണ്ട ഏലക്കായ ഉണ്ട്, നല്ല ജീരകം, ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഇത്രയും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കും. ജീരകം ഒരു 1.5 ടീസ്പൂണെങ്കിലും ഉണ്ട്, ഏലക്കായ ഒരു 15-16 ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് വറുത്ത് ചേർക്കാനായിട്ട് കശുവണ്ടിയും പിന്നെ ഉണക്കമുന്തിരിയും വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തും ഇഷ്ടമുള്ളവർക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നെയ്യിൽ വറുത്തിട്ട് ചേർക്കാം. പിന്നെ തേങ്ങാപ്പാൽ വേണം. ഇവിടെ തേങ്ങാപ്പാലിലാണ് ഈ അരിയട വേവിക്കുന്നത് തന്നെ. അതിനുശേഷം ചേർക്കാനായിട്ട് തേങ്ങാപ്പാലും വേണം. അപ്പോൾ ഈ അരിയട എന്ന് എന്താ പറയുന്നത്, ഇതിനെന്ന് ചെറിയ കപ്പ് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനായിട്ട് തൽക്കാലം ഈ ഇവിടെ വെച്ചിട്ട് ഉണ്ടല്ലോ ഈ ഇടിക്കുന്ന കല്ല് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഈ കൂടിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെയൊന്ന് അമക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു വിട്ടു, ഇല്ലെങ്കിൽ പൊട്ടിച്ചിട്ട് പൊടിച്ചെടുത്താലും മതി. എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുകയാണ്. എന്നിട്ട് കഴുകിയിട്ട് തേങ്ങാപ്പാൽ നമ്മൾ പാല് പിഴിഞ്ഞ് തേങ്ങയിൽ നിന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൻ്റെ മൂന്നാം പാലിലിട്ട് നമ്മൾ വേവിച്ചെടുക്കും ഈ അരിയട. അല്ല, ഇവിടെ ഇപ്പം തേങ്ങയും ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ഉള്ളവർ ഗൾഫിലൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ തേങ്ങാപ്പാലായിട്ട് എടുക്കാനില്ല. നമ്മൾ മറ്റേ തേങ്ങാപ്പാൽ പൊടിയാണ് കലക്കി ഉപയോഗിക്കുന്നത്. കുറച്ച് നേർപ്പിച്ച് കലക്കിയിട്ട് അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് തേങ്ങാപ്പാലിൽ വേണം ഈ അരിയട വേവിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി, ഒരുവിധം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് വേവിച്ചെടുക്കും. ഏലക്ക തോടോടുകൂടി ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ, പക്ഷേ ഈ തോലിലാണ് ഇതിൻ്റെ വിഷം അടിക്കുമ്പോൾ ഈ തോലിലാണ് കൂടുതൽ വിഷം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഏലക്കയുടെ തോല് ഞാൻ ഉപയോഗിക്കാറില്ല. ഇനിയിപ്പം ഇങ്ങനെ പണി എളുപ്പമാകണമെങ്കിൽ തോലോടുകൂടി ഇട്ട് പൊടിച്ചെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് പൊടിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തോലും പൊടിയും. ചെറിയൊരു കഷ്ണം ചുക്കും ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ട്, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നല്ലോ ചുക്കും ഈ കല്ലിനകത്ത് ഇട്ടത്, ഒന്ന് പൊടിച്ചിട്ട് ഈ പഞ്ചസാരയുടെ കൂടെ ഇട്ടണം. ഇതും ഈ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇതിനകത്തേക്ക് ഇട്ട് പൊടിച്ച ഒരു മൂന്നാം പാലിലിട്ടിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ തേങ്ങാപ്പാൽ പിഴിയാണെങ്കിൽ മൂന്നാം പാലിൽ കിടന്നിട്ട് ഈ നമ്മുടെ അരി അട നന്നായിട്ട് വേകട്ടെ. വെന്തിട്ടില്ല, ഇതിങ്ങനെ കയ്യിലെടുക്കുമ്പം ഈ അട നമ്മളിങ്ങനെ കൈ കൊണ്ടെടുക്കുമ്പം മുറിയണം. കയ്യിൽ നിന്ന് ഇതിങ്ങനെ ഒരു പീസ് അതിനകത്ത് ഇങ്ങനെ മുറിയണം, ആ മുറിയുന്ന ഒരു പരുവത്തിൽ വേകണം. അപ്പം ഇത് വെന്തിട്ടില്ല, അവിടെ കിടന്ന് വേകട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ നട്ട്സും റൈസിനൊക്കെ വറുത്തെടുക്കാം. കശുവണ്ടിയും നമ്മുടെ ഉണക്കമുന്തിരിയും വറുത്തെടുക്കാനായിട്ട് ഒരു ചെറിയ ചീനിച്ചട്ടി അടുപ്പ് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് ഇതിനകത്ത് ചേർക്കുന്നുണ്ടെങ്കിൽ ആദ്യം തേങ്ങക്കൊത്ത് ചെറുതായിട്ട് മെലിഞ്ഞ് തേങ്ങക്കൊത്ത് അരിഞ്ഞെടുത്തിട്ട് അത് ഇതിൽ വറുത്തെടുക്കണം.
അപ്പം ഇത് ഇപ്പം മക്കളൊക്കെ കഴിക്കുന്നതായത് അവർ തേങ്ങക്കൊത്ത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഈ നെയ്യ് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും ആദ്യം കാഷ്യനട്ട് ഇടുന്നു. കാഷ്യനട്ട് ഒന്ന് ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഉണക്കമുന്തിരി അല്ലെങ്കിൽ റൈസിൻ ഒന്ന് കഴുകണം. ഒന്ന് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഇതിലേക്കിട്ട് എടുക്കണം. ഇതിലേക്ക് തന്നെ ഇട്ട് വറുത്തെടുത്താൽ മതി. കാഷ്യനട്ട് ഒരുവിധം നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് ഈ കഴുകി വെച്ചിരുന്ന റൈസിനും കൂടെ അതിലേക്ക് ചേർക്കുകയാണ്. മുന്തിരിയും റൈസിനും നന്നായിട്ട് ഇതുണ്ടല്ലോ, ഇതുപോലെ വീർത്ത് വരണം. ഇതുപോലെ വീർത്ത് വരുന്ന എല്ലാം ഈ കരിഞ്ഞും പോകരുത്, എല്ലാം ഒന്ന് വീർത്ത് വരുമ്പോഴത്തേക്കും അത് വരും, അത് റെഡി ആയിട്ടുണ്ട്. കരിയാനായിട്ട് സമ്മതിക്കില്ല. നമ്മളിങ്ങനെ ചെറിയ രീതിയിലാണ് നമ്മൾ ഈ ഇത് മുന്തിരിയും കൂടെ അല്ലെങ്കിൽ കശുവണ്ടിയൊക്കെ ഇട്ട് വറക്കുന്നത്. എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വീർത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ പായസത്തിനൊക്കെ നെയ്യിൽ തന്നെ വറുത്തെടുക്കണം, എന്നാലേ രുചി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട്, ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അവിടെ മൂന്നാം പാലിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിങ്ങനെ സ്പൂണോട്ട് എടുത്ത് നോക്കിയിട്ട് ഇതൊന്ന് മുറിച്ച് നോക്കുമ്പോൾ, വേറൊരു സ്പൂൺ വെച്ചൊന്ന് മുറിച്ച് നോക്കുമ്പോൾ അത് മുറിയുന്നുണ്ടെങ്കിൽ വെന്തു ഉണ്ടല്ലോ. ഇങ്ങനെ ഒന്ന് മുറിച്ച് നോക്കിയാൽ മതി. അങ്ങനെ ഇത് മുറിച്ച് നോക്കിക്കഴിയുമ്പോൾ ഇത് വെന്തിട്ടുണ്ട്, അടി പിടിച്ച് പോകല്ല. നന്നായിട്ട് വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കണം. സോറി, ആവശ്യത്തിന് തേങ്ങാപ്പാൽ മൂന്നാം പാലും അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഉപയോഗിക്കണം. കാരണം നമ്മൾ ഇതിനെയും വേറൊരു വലിയൊരു ചരുവത്തിലിട്ടിട്ട് ശർക്കരപ്പാനിലൂടെ ഇട്ട് ഇളക്കി വറ്റിക്കും. അപ്പോൾ പിന്നെ വെള്ളം കൂടുതലുണ്ടെങ്കിലും കുറച്ച് കൂടുതലുണ്ടെങ്കിലും ശർക്കര ഒരു പാത്രത്തിലിട്ട് തിളപ്പിച്ചിട്ട് പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ വെള്ളം ചേർക്കുന്നത് ആവശ്യത്തിന് വെള്ളം ചേർക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ഒരു വലിയ ചീനച്ചട്ടി അല്ലെങ്കിൽ വലിയ ഒരു ഉരുളി, നാട്ടിലൊക്കെ ആണെങ്കിൽ ഉരുളിയുണ്ട്, അപ്രകാരമുള്ളൊരു ഉരുളി, ഒരു വായിക്ക് നല്ല വട്ടമുള്ള ഒരെണ്ണം വേണം. അതിലേക്കാണ് നമ്മൾ ഈ പാനിയും ഇതെല്ലാം കൂടെ വേസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പായസമാക്കി എടുക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ വലുപ്പത്തിലുള്ളൊരു ചെരുവ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചെരുവത്തിലാണെങ്കിലും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആദ്യം നെയ്യ് ചേർക്കണം. ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഈ നെയ്യ് ചേർത്തിട്ട് ഈ നെയ്യിലേക്ക് വേണം നമ്മുടെ ശർക്കര പാനി ഒഴിച്ച് തിളച്ചിട്ട് അതിലേക്ക് ചേർത്തിട്ട് എടുക്കണം, എന്നാലേ പായസത്തിൻ്റെ രുചി ഉണ്ടാവുള്ളൂ. അപ്പം നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ, ചൂടായിട്ടുണ്ട്, ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ശർക്കര പാനി ഉരുക്കി വെച്ചിരിക്കുന്ന അരിച്ചൊഴിക്കണം. കാരണം അതിനകത്ത് കല്ലുണ്ടാവും, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അത് അരിച്ച് ഒഴിക്കുകയാണ്. ഈ നെയ്ക്കകത്ത് കിടന്നിട്ട് ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് തേച്ച് വെച്ചിരിക്കുന്ന അടയൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കത്തുള്ളൂ. അപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ. ശർക്കര നന്നായിട്ട് തിളച്ചിട്ടുണ്ട് നെയ്യ് കിടന്ന്, കണ്ടല്ലോ. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന അരിയട അതിലേക്ക് ചേർക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ചവരിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ചവരി ഇതായിങ്ങനെ വേവിച്ചെടുത്തു, കുക്കറിലിട്ട് വേവിച്ചെടുത്തു. ഇതിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതിനുണ്ടല്ലോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇത് കണ്ടല്ലോ, അതിൻ്റെ ആ വെള്ളം നിറമായിരുന്നു നേരത്തെ, അത് വെന്തിട്ട് ഇപ്പം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് മാറി. ഈ ഒരു വിധത്തിൽ ചവരി വേവിച്ചെടുക്കണം. ചവരി ഈ ഇതിന് ഈ പായസത്തിന് ഒരു കൊഴുപ്പും കൊടുക്കും, തന്നെയല്ല അതിനകത്ത് കിടക്കുന്നത് കാണാനും ഒരു ഭംഗിയാണ്. കുറച്ച് ചവരി വേവിച്ചാൽ മതി, ഒരു അരക്കപ്പ്, അരക്കപ്പ് ചവരി വേവിച്ചാൽ മതിയാവും. ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഈ ശർക്കരയും ഈ അരിയുടെ വെന്തതും ഒക്കെ കൂടെ നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കണം. തിളച്ചിട്ട് അത് കുറച്ച് വറ്റണം. അന്നേരം ഈ ചവരിയുടെ കണ്ണയിലൊക്കെ, ഈ കണ്ണ് പോലെയുള്ള ചവരി ഉണ്ടല്ലോ, ഇതിലൊക്കെ ഈ ശർക്കര പാനി പിടിച്ചിട്ട് അതിനൊരു ബ്രൗൺ നിറമാകും. അങ്ങനെ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്തേക്ക് തേങ്ങാപ്പാലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്തെടുക്കത്തുള്ളൂ.
പായസം എന്ന് പറയുമ്പം ഈ അടപ്രഥമൻ എന്ന് പറയുമ്പോൾ അടയും ഈ ശർക്കരയൊക്കെ കൂടെ നന്നായിട്ട് ചേരണം. അല്ലാതെ അട വേറെ ശർക്കര വേറെ അങ്ങനെയായിട്ട് അല്ലെങ്കിൽ പാല് വേറെ തേങ്ങാപ്പാല് വേറെ ആയിട്ട് വേറെ കിടക്കണം. അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല, ഒട്ടും ടേസ്റ്റ് ഉണ്ടാകത്തില്ല. നമ്മളിതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വലിയ പാത്രത്തിൽ വെക്കുന്നത്, ഇളക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി ഇത്രയും വലിയ പാത്രം ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു സാധാരണ ചെരുവാണേലും മതി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ കുറച്ചും കൂടി ഒന്ന് വറ്റണം. ആ വറ്റുന്ന സമയത്ത് തിളച്ച് കഴിയുമ്പം നമുക്ക് കുറച്ച് തീ കുറച്ച് വെക്കാം. വറ്റുന്ന സമയത്ത് തന്നെ അതിൻ്റെ അതിനകത്തെല്ലാം പിടിച്ചിട്ടുണ്ടാവും, നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഇങ്ങനെ ചെറിയ ഒരുവിധം മീഡിയം തീയിൽ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. പരുവത് നന്നായിട്ട് കണ്ടല്ലോ വറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ചൗവരിയയിലൊക്കെ അതിൻ്റെ ഈ ശർക്കരയൊക്കെ നന്നായിട്ട് പിടിച്ചു. അതുപോലെ തന്നെ അടയ്ക്കൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ശർക്കരയ്ക്കകത്ത് കടന്ന് നന്നായിട്ട് ഏകദേശം ഇതിൻ്റെ നമ്മുടെ വെള്ളം ഉണ്ടായിരുന്നതിൻ്റെ കാൽഭാഗത്തോളം വെള്ളവും പറ്റിപ്പോയി. ഒരു 15 മിനിറ്റോളം ഞാനിത് അടുപ്പത്തിട്ട് കേട്ടോ, 15 മിനിറ്റോളം അങ്ങനെ കടന്നപ്പോഴാണ് ഈ ഒരു പരുവത്തിലേക്ക് വന്നത്. ഇനി നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ഏലക്കായും ജീരകം ഒക്കെ കൂടെ പൊടിച്ച് വെച്ചിരുന്നത് ഇതിലേക്ക് ചേർക്കാം. ഏലക്കയും ജീരകമൊക്കെ ഒന്ന് പൊടിച്ചത്, ചുക്കും കൂടെ പൊടിച്ചത് പഞ്ചസാരയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ചേർത്തു. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഏകദേശം 1/2 കപ്പ് തേങ്ങാപ്പാൽ, നല്ല തിക്കായിട്ട്, ഞാൻ ഈ തേങ്ങാപ്പാൽപ്പൊടിയാണ് കലക്കിയിട്ട് ഇതിലോട്ട് ചേർക്കുകയാണ്. തേങ്ങാപ്പാലിൻ്റെ ഒക്കെ അളവെന്ന് പറഞ്ഞാൽ ഈ ശർക്കരയുടെ ഒക്കെ നിറം മാറി നമ്മുടെ രുചി വരുന്നതിനനുസരിച്ചാണ്, അല്ലാണ്ട് ഒരു കൃത്യമായിട്ടൊരളവില്ല. തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്, കപ്പിനകത്ത് കലക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ ഈ ഒരു നിറം വന്നാൽ മതി. ഒത്തിരി തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒത്തിരി ഇട്ട് നമ്മൾ തിളപ്പിക്കത്തില്ല. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന നട്ട്സും റൈസിൻസൊക്കെ ഇതിനകത്ത് ചേർക്കുകയാണ്. ഇതിന് ശേഷം ഒരു നുള്ള് ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, ഒരു നുള്ളുപ്പ്. കണ്ടല്ലോ ഇത്രയും മാത്രം ഉപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്. ഉപ്പ് ഇതിൻ്റെ ചേർക്കുന്ന രുചിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ പായസം തയ്യാറായിട്ടുണ്ട്. ഇത് കുറച്ച് ഉണ്ടല്ലോ, ഒരു ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് തണുക്കുമ്പോൾ തന്നെ ഇത് കട്ടയായിട്ട് വരും. ഇത്രയെങ്കിലും ലൂസ്, ഇത്രയെങ്കിലും ഒരു ലൂസായിട്ട് എടുക്കണം. എടുത്തില്ലെങ്കിൽ തീരെ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുമ്പം അത് തണുക്കുമ്പോൾ തന്നെ അത് കട്ടയായിപ്പോകും. കാരണം നമ്മൾ ചൗവരിയൊക്കെ ചേർത്തതാണ്, അപ്പോൾ അത് കട്ടയായിപ്പോവും. അതുകൊണ്ട് ഈ ഒരു ലൂസിൽ വേണം ഇതെടുക്കാനായിട്ട്. ഇതാ ആവശ്യത്തിന് കുഴപ്പമുണ്ട്, എന്നാൽ കുറച്ച് ലൂസായിട്ട്. ഒത്തിരി അങ്ങ് വെള്ളമായി പോകരുത്, അപ്പോൾ പിന്നെ പായസത്തിൻ്റെ രുചി ഉണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് തേങ്ങാപ്പാൽ ചേർത്ത്. ഇനി ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പായസം തയ്യാറായി കഴിഞ്ഞു. അടപ്രഥമൻ കണ്ടല്ലോ, അതിനകത്ത് ആ ചൗവരിയും അടയൊക്കെ കൂടെ നന്നായിട്ട് ശർക്കരയിൽ ചേർന്ന് വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്ത് കുറച്ച് ഇതിന് വലിയ ചൂടാറുന്ന സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ കൊഴുപ്പ് കൂടി വരും, ഇതങ്ങ് വറ്റും. എന്ന് പറഞ്ഞാൽ ഈ അടയിലൊക്കെ കൂടെ ഈ വെള്ളമൊക്കെ കൂടെ പിടിച്ചിട്ട് കുറച്ചും കൂടെ കൊഴുത്ത് വരും. അപ്പോൾ ഇവിടെ ഓഫ് ചെയ്ത് കുറച്ച് സമയം ഇരിക്കട്ടെ. കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കണ്ടല്ലോ, അപ്പോൾ പായസം നല്ല പരുവത്തിനായിട്ടുണ്ട്, കണ്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ കുറച്ച് തരി വെള്ളം മുമ്പോട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഇതുണ്ടല്ലോ ചൗവരിയൊക്കെ അതിനകത്ത് കടന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ഇതൊക്കെ മധുരമൊക്കെ പിടിച്ച് ഇങ്ങനെ വേണം പായസം അടപ്രഥമൻ വയ്ക്കുമ്പോൾ ഇരിക്കുക. അല്ലാതെ അട വേറെ, ചൗവരി വേറെ, പാല് വേറെ, അങ്ങനെ പായസം ഇരിക്കരുത്. ഇനി എല്ലാവരും കൂടെ നന്നായിട്ട് ഇണങ്ങി ചേർന്ന് നന്നായിട്ട് ഈ ഒരു കൊഴുപ്പ് മതിയാവും. ഇനി കുറച്ച് നേരം കൂടെ ഇരുന്നതിന് ഇത് വീണ്ടും ഇത് ഇതിൻ്റെ വെള്ളമായും കുറയും. അപ്പോൾ ഇതിലും കൂടുതൽ ഇത്രയും കളർ, ഈ ഒരു കളറിൽ മതിയെങ്കിൽ ഇങ്ങനെ എടുക്കണം. ഇതിലും കൂടുതൽ തേങ്ങാപ്പാൽ ചേർക്കണമെങ്കിൽ കുറച്ചും കൂടെ, തേങ്ങാപ്പാലിൻ്റെ അളവൊക്കെ
എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഈ എന്താ പറയുന്നത് ഈ ശർക്കരയുടെ പാനിയുടെ കളർ മാറി വരുന്നതിൻ്റെ ഒരു കണക്ക് ഉണ്ടല്ലോ. ഈ ഒരു കളറിലേക്ക് ആയാലും അത്രയും ചേർത്താൽ മതി. ഇപ്പം ഞാനിപ്പം ഇത്രയും സാധനങ്ങൾക്ക് ഞാൻ ഏകദേശം ഒരു ഒരു കപ്പ് അളവ് പറയുകയാണെങ്കിൽ ഒരു കപ്പോളം തേങ്ങാപ്പാൽ പാൽപ്പൊടി അത് കുറുക്കി വെള്ളത്തിൽ കലക്കി ഇതിനകത്ത് ചേർത്തു. മറ്റേ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന തേങ്ങാപ്പാലാണെങ്കിൽ സോറി മൂന്നാം പാലിൽ വേവിച്ചു, പിന്നെ രണ്ടാം പാലും ചേർത്ത് ലാസ്റ്റിൽ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഓഫ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല, തേങ്ങാപ്പാൽ പൊടി കലക്കിയതായതുകൊണ്ട് ഇങ്ങനെ ഇതിലും രുചിയായിരിക്കും തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന പായസത്തിന്. അപ്പോൾ അടപ്രഥമൻ ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അടപ്രഥമൻ ഉണ്ടാക്കാൻ അറിയില്ല എന്നാണ് ആരും പറയരുത്, കണ്ടല്ലോ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് അടപ്രഥമൻ. ഇതിൻ്റെ ഏലക്കായും ചുക്കിൻ്റെയൊക്കെ രുചി നമ്മൾ രുചിച്ച് നോക്കണം, അതിനനുസരിച്ച് ഒന്നിൻ്റെ രുചി അങ്ങനെ മുമ്പോട്ട് നിൽക്കരുത് കാര്യമായിട്ട്. അപ്പം അങ്ങനെ എന്താ പറയുന്നത് ആവശ്യത്തിന് ചേർക്കാവുള്ളൂ. ഇനിയും ഇത്തിരി കുറവ് ചേർത്താലും വേണമെങ്കിൽ, കുറവാണെന്ന് തോന്നിയാൽ ലാസ്റ്റിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇലക്കായും ചുക്കും ഒക്കെ ഒരു തരി കൂടെ പൊടിച്ച് ചേർക്കാം, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്തെല്ലാം പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.